പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മലേ ഹരേ കൃഷ്ണ പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ ശ്രീരൂപം സാഗരജാതം സഹനിരഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹനലളിതാ ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബിന്ദോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരേ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാസിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് ജനതോട് വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ പ്രണാമം. അപ്പൊ നമ്മള് ഇന്നത്തെ 11ാമത്തെ ചാപ്റ്റർ എന്താണ്? അതീന്ദ്ര സ്വഭാവങ്ങൾ എന്നുള്ള ചാപ്റ്റർ അല്ലേ? അല്ലേ? 11ന്റെ ലാസ്റ്റ് അതീന്ദ്ര സേവനത്തിന്റെ സ്വഭാവം. പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കൽ അതിന്റെ അതാണ് അതിന്റെ ലാസ്റ്റ് പോർഷൻ പെയിന്റിങ്. ഓക്കെ ഹരേ കൃഷ്ണ. ഇതല്ലേ സർവ്വതും ഭഗവാന് സമർപ്പിക്കൽ തൊട്ടല്ലേ സ്റ്റാർട്ട് ചെയ്യേണ്ടത്? അതെ, ഇവിടുന്നോട്ടല്ലേ ഹരേ കൃഷ്ണ? നോർമലി ഇവിടുന്നോട്ടോ. സർവ്വം ഭഗവാന് സമർപ്പിക്കൽ അതല്ല പ്രഭുജി, ഹരേ കൃഷ്ണ. അത് കഴിഞ്ഞിട്ട് അതിന്റെ ലാസ്റ്റിലേക്ക് വന്നു പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കൽ എന്നുള്ളതിലേക്ക്. പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കൽ 16ാമത്തെ സ്ലൈഡ് ആണെന്ന് പറഞ്ഞു. 16 അല്ലേ? ഓക്കെ ഹരേ കൃഷ്ണ. ഓക്കെ ഇവിടത്തോളം എത്തി അല്ലേ? 15 തൊട്ട് എടുക്കാൻ നമുക്ക് കുഴപ്പമില്ല. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭാതി ജയ് ഗുരുദേവ് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ സ്വാർപ്പണത്തിന്റെ ശരീരം എങ്ങനെ അർപ്പിക്കാം എന്നാ പറയണത്. നമ്മൾ പറയുന്നത് എല്ലാതും അർപ്പിക്കാന്ന് പറയുമ്പോ നമ്മുടെ ശരീരവും ആത്മാവും അല്ലെ, ഇതെല്ലാം നമ്മൾക്കുള്ളത്, പിന്നെ ഒന്നും ഇല്ലല്ലോ നമ്മള്. അപ്പൊ ഇത് എങ്ങനെയാണ് അർപ്പിക്കുന്നത്? അപ്പൊ സ്വാർപ്പണത്തിന്റെ ശരീരം എങ്ങനെ അർപ്പിക്കാമെന്ന് ഹരിഭക്തി വിവേകത്തിൽ പറയുന്നുണ്ട്. അതിന് ഭക്തൻ ഇങ്ങനെ പറയുന്നു: ഭഗവാന് വിൽക്കപ്പെട്ട മൃഗത്തിന്റെ അതിന്റെ പരിപാലനത്തെയോ ജീവിതത്തെ കുറിച്ച് ഇല്ലല്ലോ, അതേപോലെ എന്റെ പാലന പോഷണങ്ങളെ കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല, പാലന ജീവിതത്തെ കുറിച്ച് വിഷമിക്കേണ്ട അർത്ഥമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താണ്? അങ്ങനെ വരും ഭക്തം വേണമെങ്കിൽ വധിക്കാം, അല്ലെങ്കിൽ അതിനെ ഒക്കെ ആ യജമാനന്റെ ഡ്യൂട്ടിയാണ്. അർപ്പിക്കുമ്പോ ഇനി നാളെ എന്റെ ശരീരത്തിന് എന്തും ചിന്തിക്കില്ല എന്ന് പറയാണ്. ൂടെ എല്ലാതും കഴിയാണ്. വ്യക്തി ജീവിതം നമ്മളെ അതോടെ കഴിയാണ്. ശരീരമായി ഭഗവാന്റെ കയ്യിലേക്ക് കൊടുക്കാണ്. അതാണ് ശരീരം എങ്ങനെ അർപ്പിക്കാം എന്ന് പറയുന്നത്. ശരീരവും ഒരേ ഒരു ഭഗവത് സേവനം, ഒരേ ഒരു കാര്യം ആലോചിച്ച് നോക്കിയാൽ നമ്മൾ പറഞ്ഞു അവിടെ എത്തി ലാസ്റ്റ് മാറി. ബാക്കിയുള്ള ബന്ധങ്ങളോ ദാനോ കാരണം ഏറ്റവും ടോപ്പായിട്ടുള്ള നമ്മൾക്ക് നമ്മുടെ 2 കാര്യം നമുക്കുള്ളൂ. ഒന്ന് നമ്മുടെ ശരീരം, അതും ഭഗവാനെ കൊടുക്കുന്നതാണ്. അതും ഭഗവാന് എന്ന് പറഞ്ഞത് സൗഹൃദ ഭാവത്തിലുള്ള പ്രയാസമുള്ള 2 മാർഗങ്ങളാണ്. സത്യത്തിൽ പറഞ്ഞാൽ വളരെ ഈസിയാണ്, പക്ഷെ ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഭഗവതങ്ങൾ വളരെ അപൂർവമാണ്.
വെക്കാൻ കഴിയുള്ളൂ. ഹർഷോന്മതമായ ഭക്തിയും ആത്മനിവേദനവും. കാരണം അതുകൂടാതെ ആ ആസക്തി നമ്മളെ തന്നെ നമ്മളെ നിവേദിക്കുക, ഒരു തരത്തിൽ പറഞ്ഞ അല്ലെ, ആത്മനിവേദനം. ഇത് കൂടിക്കാണ് പറയുന്നത്. ഭഗവാൻ ഇച്ഛയും പൂർണ്ണ സ്വയം സമർപ്പിക്കും. നമ്മൾ എന്തും ഭഗവാനെ സമർപ്പിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. പ്രിയപ്പെട്ട വസ്തു സമർപ്പിക്കൽ. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ ഉദ്ധവരോട് ഏറ്റവും നല്ല വസ്തു അതല്ലെങ്കിൽ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു എനിക്ക് തരുന്ന സ്ഥിരമായ നേട്ടങ്ങൾ ഉണ്ടാകും. അപ്പൊ നമുക്ക് കൊടുക്കണം. അതാണ് പ്രത്യേകത. അതാണ് ശരിക്കും അങ്ങനത്തെ ഒരു വ്യക്തി. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടതെന്നാണ്, നമ്മൾ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ജീവനാണ് അല്ലെ, ജനറൽ ആയിട്ട് പറഞ്ഞത്. അത് ഭഗവാനെ സമർപ്പിക്കണം. ചുരുക്കി പറഞ്ഞ അത് തന്നെയായാലും ഭഗവാന്റെ സമൃദ്ധിക്ക് വേണ്ടി എങ്ങനെ ഭക്തിയുദ്ധസേനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മതരിച്ചിട്ടുള്ളവയും നിത്യജീവിതത്തിന് വേണ്ടി വ്യക്തമാക്കുന്നു. അപ്പൊ എന്താണ്, നമുക്ക് ഭയന്നുണ്ട്. അതിലെന്താണ് പറയണത്? എന്താണ്? സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ എന്താണ്, മതത്തിലുള്ള രീതി നമ്മൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ള ജീവിത രീതി നമ്മൾ പിന്തുടരണം. അതും നിത്യജീവിതത്തിന് വേണ്ടവയും അതായത് ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ചെയ്യണമെന്ന് വ്യക്തമാക്കും. അപ്പൊ ചുരുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഭഗവാന്റെ പദങ്ങൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തിക്ക് എല്ലാത്തിനും വേണ്ടി ഏത് മാർഗങ്ങളും നമ്മൾ സ്വീകരിക്കല്ലേ തന്നെയായിരിക്കണം. നമ്മൾ ഭക്തിക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യാൻ പറഞ്ഞു അത് മാത്രം ചെയ്തിരിക്കാനല്ല അതിന്റെ ഉദ്ദേശം. ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തെല്ലാം തേടണം, അതാണ് ചുരുക്കി പറഞ്ഞത്. അത് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ടാവും. ആ ഗ്രന്ഥങ്ങളിൽ ഭഗവാനെ പറഞ്ഞിട്ടുള്ള അത് നമ്മൾ ചെയ്യാം. ഇതിന്റെ ഒരു ഭാഗമായിട്ട് നിൽക്കണം. അതായത് ഭഗവാനെ നമ്മൾ തേടിക്കൊണ്ടേയിരിക്കണം. അതാണ് പറഞ്ഞത്. മതഗ്രന്ഥങ്ങൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മാത്രം പോരാ, അതാണ് പറഞ്ഞത്. അതിൽ പറഞ്ഞിട്ടുള്ള ഞാൻ ഇത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞിരുന്നാൽ പോരാ, നമ്മളും കൂടി കൃഷ്ണബോധത്തിൽ ചെയ്തിരിക്കണം എന്നർത്ഥം. നമുക്ക് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണോ ഗ്രന്ഥയോഗികമായിരിക്കും. ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞത് എങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ അങ്ങനെയുള്ള സ്ഥലത്തും ചിലപ്പോൾ പ്രാക്ടിക്കൽ ആവണമെന്നില്ല അല്ലെ. അപ്പൊ അതാണ്. അപ്പൊ അതും കൂടി നമ്മൾ ചിന്തിച്ച് അങ്ങനെ കാര്യം ചെയ്യുമ്പോഴും അതിനനുസരിച്ച് പ്രവർത്തിക്കണം. എന്നമായ ഭക്തൻ ആ സ്ഥാപനത്തിന് ലഭിക്കുന്ന ഉപയോഗിക്കണം. അപ്പൊ നമുക്ക് ഭൗതികമായിട്ട് അതിന് പറഞ്ഞു എന്ത് ഭഗവാന്റെ കാര്യത്തിൽ പറഞ്ഞ വേദങ്ങളിൽ ഇതല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് മാത്രം ചെയ്താൽ പോലെയല്ല. നമ്മൾ ഭൗതികമായിട്ട് നമുക്ക് എന്താണ് നമ്മൾ സിമ്പിൾ ആയിട്ട് പറഞ്ഞത്, നമ്മളെ എന്ത് കിട്ടിയിട്ടുള്ളത് ഇൻ അഡീഷൻ അതൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പൊ ചിലപ്പോൾ ചിലവരിനായിരിക്കും, ചിലവർ നന്നായിട്ട് ധനമുള്ളവരായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ ഭഗവാൻ തന്നതാണല്ലോ എന്ന് ചിന്തിച്ച് കൊടുത്തിരിക്കണം. അതാണ് പറഞ്ഞ പ്രായോഗികമായിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അല്ലാതെ വേദങ്ങളിലും മന്ത്രങ്ങളിൽ ഇത് മാത്രം ഗ്രന്ഥങ്ങളെ മാത്രം നമ്മള് ബന്ധങ്ങൾ. നമ്മുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, ഭഗവാനെ പിന്നെ സമർപ്പിതാത്മാവാകാം എന്ന് പറഞ്ഞത്. സ്വാർത്ഥത്തെ കുറിച്ച് ഹരിഭക്ത വിലാസത്തിൽ ഇങ്ങനെ പറയുക, അങ്ങിൽ സമർപ്പിതനായ ഒരാളെ അയാൾക്ക് അതീന്ദ്രിയ പരമാനന്ദം ആസ്വദിക്കാം. ശരിക്കും സമർപ്പിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇത് മാത്രം താൻ ഭഗവാന്റേതാണ് എന്നുള്ളൊരു ചിന്ത. ആ അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ ശാരീരികവുമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതും എല്ലാ രീതിയിലും അതേപോലെ ആയിരിക്കും പ്രവർത്തികൾ. നമ്മളെ മനസ്സും ശരീരവും ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ സമർപ്പിതാത്മാക്കളാകാം. മറ്റുള്ള കാര്യങ്ങളാണ് പറയുന്നത്. തുളസികളെയും വൃക്ഷങ്ങളെയും പരിചരിക്കൽ, അത് കറിയല്ല. തുളസിയും മറ്റു ചെടി ഏത് ഇതായാലും. ഇപ്പൊ സ്കന്ദപുരാണത്തിൽ തുളസി ചെടിയെ ഇങ്ങനെ ഒറ്റ നിമിഷം കൊണ്ട് നശിപ്പിക്കാൻ കഴിയുന്ന തുളാൻ സാദരം പ്രണമിക്കുന്നു. കാരണം എല്ലാ പാപങ്ങളെ നശിപ്പിക്കാൻ കാര്യമാണ് സമർപ്പിക്കാനുള്ളതാണ് ആര്. അപ്പൊ ആ തുളസിയെ നമ്മള് പ്രണമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പാപം തന്നെ മാറിപ്പോകും. ഈ ചെടിയിൽ നിന്ന് സ്പർശനം മാത്രം മതി എല്ലാ കഷ്ടപ്പാടുകളും രോഗങ്ങളിൽ നിന്നും മോചനം നേടും. ചെടിയെ പ്രണമിക്കുകയും അതിന്റെ വെള്ളം ഒഴിക്കുകയും ചെയ്യുന്നവർക്ക് യമജന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല. തുളസി ചെടി നടുന്നവൻ തീനായി തീരും. തുളസി ദളം കൊണ്ട് ഭഗവാന്റെ നമ്മൾ എന്താണ് തുളസി ദളങ്ങൾ കൊണ്ട് നമുക്ക് പറഞ്ഞു തരാണ്. പിന്നെ അങ്ങനെ ചെയ്യുന്നവർ യമരാജാവിന്റെ കോടതിയിൽ പോകേണ്ടി വരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ തുളസിയെ പൂജിച്ചു കഴിഞ്ഞാൽ അതാണ് അതിന്റെ പ്രത്യേകത. ആണ് അതിന്റെ ദർശനം, സ്പർശനം, ശ്രവണ, ആദരപൂർവ്വമുള്ള പ്രാർത്ഥന, അതിനെ പ്രണമിക്കൽ, തുളസി ചെടി നട്ടുപിടിപ്പിക്കൽ, ഇതെല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ടുള്ള കാര്യം നമ്മൾ ചെയ്തിരിക്കണം. അപ്പൊ നമുക്കറിയാം, നമുക്ക് ജനറൽ ആയിട്ട് അറിയാം, എല്ലാ ഹിന്ദു ഗ്രഹങ്ങളിലും തുളസി ഉണ്ട് അല്ലെ. അത് ഇതിന്റെ ബേസ് ആണ്. അതായത് തുളസിനെ പ്രാർത്ഥിച്ച് സ്പർശനോ ശ്രവണോ എന്ത് തന്നെ ഉണ്ടായാലും ശുഭകർമ്മങ്ങളായിട്ടാണ് പറയുന്നത്. ഈ ലോകത്തിൽ കഴിയാമെന്ന് സ്കന്ദപുരാണത്തെ പറഞ്ഞു. അപ്പൊ സ്കന്ദായിട്ട് തുളസിനെ പറ്റി വർണ്ണിക്കുന്നുണ്ട്. കാരണം തുളസി അത്ര ഇമ്പോർട്ടൻസ് നമ്മളെ വൈദിക കാര്യങ്ങളിൽ. അപ്പൊ നമ്മൾ അത് തീർച്ചയായിട്ടും അത് ഫോളോ. ഹരേ കൃഷ്ണ. ഇത്ര ഉള്ളതില് നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഡൗട്ട് ഉണ്ടോ? ഓക്കെ, നമുക്ക് 12 അടക്കാം. ത്തിന്റെ മറ്റു വശങ്ങളെ പറ്റി പറഞ്ഞാണ്. വായിച്ചു കേൾക്കൽ, നമ്മള് ആത്മീയ അടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും കൂടെ പറഞ്ഞു. മറ്റു വായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളെന്ന് ശ്രീ രൂപ ഗോസ്വാമി പറഞ്ഞു.
എന്താണ് ഏതിട്ടുള്ളതായിരിക്കണം, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. അല്ലെങ്കിൽ അങ്ങനെ രചിച്ച ഗ്രന്ഥങ്ങൾ നമുക്ക് വായിക്കാം. അല്ലാത്ത ഗ്രന്ഥങ്ങൾ വെറുതെ വ്യാഖ്യാനങ്ങളോ ആക്കാനുള്ളതല്ല ഗ്രന്ഥങ്ങൾ. നമുക്ക് അതല്ല ഭക്തി അല്ലെങ്കിൽ ആത്മങ്ങൾ വായിക്കണം എന്നാ പറയുന്നത്. രാമായണം, ഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, വേദങ്ങളാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ. ആത്മീയ ഗ്രന്ഥങ്ങൾ കർക്കണം, മഹാഭാരതം, പുരാണം, ഇതാണ് ശരിക്കും ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് പറഞ്ഞു. ഇതിന് ചെയ്യേണ്ടത് സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് ഗൃഹത്തിൽ ഭഗവാൻ നാരായണോ. അപ്പൊ അതാണ് പറഞ്ഞത് നമ്മള് വൈഷ്ണവ നമ്മൾ തീർച്ചയായിട്ടും പറയാം അല്ലെ, നമ്മൾ ഒരു കടമയാണ്. അപ്പൊ അതൊന്നും അവിടെ അതിന്റെ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്, നമ്മളിങ്ങനെ പറഞ്ഞു ഒരു അതോറിറ്റി വേണം അല്ലേ. അപ്പൊ സ്കന്ദപുരാണത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്കന്ദപുരാണങ്ങളായാലും വേദങ്ങളായാലും ഉപനിഷത്തുക്കൾ പറഞ്ഞിട്ടുള്ളത് നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പൊ വിശ്വസിക്കില്ല എന്താണ്, സ്കന്ദിക്കുന്നവരുടെ ഗൃഹത്തിൽ എന്താ സംഭവിക്കുന്നത്. അപ്പൊ നമ്മൾ അവിടെ അതുണ്ടാകുമ്പോൾ വായിക്കും, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക അല്ലെ, തീർച്ചയായിട്ടും. അപ്പൊ ഓട്ടോമാറ്റിക് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാവും. അതാണ് അതിന്റെ ഒരു ഇത് പറയാ. പിന്നെന്താണ് മധുരവാസം. മധുരവാസത്തെ കുറിച്ച് വരാഹപുരാണത്തിലുണ്ട്. വരാഹമുണ്ട്, ഭൂമിയിൽ മനുഷ്യരോട് വരാഹപൂർത്തി പറയുന്നതിലേക്കോ കൃഷ്ണന് ആകൃഷ്ടധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പൊ എന്താണ് അത് ഭഗവാന്റെ പലതരം ലീലകൾ നടന്നിട്ടുള്ള സ്ഥലം. അതിലെ അതായത് ഭഗവാന്റെ ഭഗവാനോട് ലീല ചെയ്ത സ്ഥലങ്ങളിൽ ആകൃഷ്ടരാവാൻ നമ്മളൊരു ക്ഷേത്രത്തിൽ ഒരു കൃഷ്ണക്ഷേത്രം അതിലെ പോകുമ്പോ ആ ഭാഗത്തേക്ക് നമ്മൾ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്താ ശക്തിയിൽ ആകൃഷ്ടരായിരിക്കുന്നു. കാരണം അത് നമുക്കില്ല, അത് കാരണം നമ്മൾ അങ്ങോട്ട് കടക്കാത്തത് അല്ലെ. അപ്പൊ അത് പറഞ്ഞ മധുരയിൽ അപ്പൊ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നിന്നല്ല എന്റെ ഉദ്ദേശം സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ആകൃഷ്ടരായിരിക്കണം. 3 ലോകങ്ങളിൽ പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശനം കൊണ്ട് ലഭിക്കും. മധുരയെ കുറിച്ച് ശ്രവണ സ്മരണ ബ്രഹ്മാണ്ഡ പുരാണത്തിലും വരാഹ പുരാണത്തിലും മധുരയെ പറ്റി വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്, സ്ഥലങ്ങളാണ് അത് അതീന്ദ്രിയ അവസ്ഥയിലുള്ള സ്ഥലങ്ങൾ തന്നെ. വൃന്ദാവൻ, ഇതൊക്കെ അയോധ്യ, ഇതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എവിടെയുള്ളതാണ്, കാരണം ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്താണ് എപ്പോഴും ഭൗതിക ലോകത്തിലാണെങ്കിൽ കൂടി ഒരു ആധ്യാത്മിക ശക്തി നിലനിൽക്കുന്നുണ്ട് എന്നാ പറയുന്നത്. ഭക്തന്മാരെ സേവിക്കൽ. വൈഷ്ണവരെ അഥവാ ഭക്തന്മാരെ സേവിക്കുന്നതിൽ പ്രകീർത്തിക്കുന്ന ഒരു പ്രസ്താവ പത്മപുരാണത്തിലുണ്ട്. നമ്മ പറയില്ല സാധു സംഘം എന്ന് പറയുന്നതാണ്. അപ്പൊ സാധുക്കളെ അത് നമുക്കറിയാം. നാരദ മുനിയുടെ പുണ്യങ്ങൾ ചെയ്തുകൊണ്ടാണ് പിന്നെ നാരദന് അയത് മാറിയിട്ട് വീണ്ടും അടുത്ത് വൈഷ്ണവനുണ്ട്. വൈഷ്ണവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് ഭക്തന്മാരെ പൂജിക്കുന്നത്. അപ്പൊ ഭക്തർ കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതായത് ഭഗവാനില് കൊടുക്കണ സൂചിപ്പിക്കണം. അതായത് അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഭഗവാന് പ്രാധാന്യം കൊടുക്കണ്ടെന്നല്ല. കാരണം അത്രയും അതേ രീതിയിൽ തന്നെയായിരിക്കണം ഭഗവാൻ നമ്മൾ കാണേണ്ടത്. അതായത് ഭഗവാന്റെ ഒരു അപ്പൊ പ്രതിനിധിക്കും അതായത് അതിന്റെ പ്രയോറിറ്റി ഒട്ടും കുറയ്ക്കരുത്. ഇത് ഭഗവാനല്ലല്ലോ, ഇത് സാധാരണ നമ്മ. പക്ഷെ ഒരിക്കലും ചിന്തിക്കരുത് ഭഗവാനും അങ്ങനെ നമ്മൾ ചിന്തിക്കാനും പാടില്ല. ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഭക്തന്റെ ഹൃദയത്തിലാണ് ഞാൻ അധിവസിക്കുന്നത്. അപ്പൊ അതേല പറയുന്നത് പത്മപുരാണത്തില് ഭാഗവതത്തിലും കാണുന്നുണ്ട്. ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലുള്ള കലപ്പറ്റ പാദസേവനം സാധിക്കാമെന്നും കുറവരുത്താൻ അത് സഹായിക്കും. ഒപ്പം അത് സഹായിക്കും. ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ. ഒരു ഭഗവാൻ സാധാരണ അപ്പൊ എന്താണ് ഭക്തൻ ചെയ്യുന്ന അതേ രീതി കഴിയുമല്ലോ, അങ്ങനെ എനിക്ക് ഭക്തമായ പ്രേമം വളർത്താൻ കഴിയുമല്ലോ എന്നായിരിക്കും ഒരു ഭക്തൻ ചിന്തിക്കേണ്ടത്. നേരിട്ട് പോയിട്ട് ഭഗവാനെ ഇല്ല എന്നാ പറഞ്ഞു. ആ ഭക്തന്റെ ദാസാനു സ്കന്ദപുരാണത്തിൽ എന്നിവിടെ രൂപത്തിൽ ശരീരം മുഴുവനും തിലകണഞ്ഞ ശിഷ്യസീതളം ചൂടി ശരീരത്തിലാകെ ഗോപിചന്ദനം പൂശി നടക്കുന്ന പാപങ്ങളിൽ നിന്നും മുക്തനാവും. ഒരു ഭക്തനെ കണ്ടാൽ തന്നെ നമ്മളെ പാകും എന്ന് പറഞ്ഞു. അതെവിടെ പറഞ്ഞത്, സ്കന്ദപുരാണത്തിൽ. അപ്പൊ ആ രൂപം തന്നെ എന്താണ് ആ രൂപത്തിൽ പറഞ്ഞത്, ശരീരം മുഴുവൻ തുളസി ദളം ചൂടി ശരീരമാകെ. പിന്നെ പത്മ പുരാണത്തിൽ നമുക്ക് പറഞ്ഞു തരാണ് രസി തുളസി ദളം ചൂടാ ശരീരമാകൂ. അങ്ങനെ നടക്കുന്ന അതേ രീതിയിൽ അതായിരിക്കും ഒരു സാധാരണ രീതിയിൽ ബാഹികമായിട്ടുള്ള ഒരു നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ പറ്റും. ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ പാദസ്പർശിക്കുകയോ അദ്ദേഹം ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വപാപങ്ങൾ ഭക്തന്റെ സ്മരണ പോലും ഒരുവന് കുടുംബസഹിതം പുത്രീകരിക്കുന്നു. അപ്പോൾ പിന്നെ ഭക്തന്റെ ഫലം എന്തിയായിരിക്കും എന്ന് പറയാനാണ് എന്നാണ് അത് ഭാഗവത്തിൽ പറയുന്നത്. അപ്പൊ ഒരു ഭക്തനെ ദർശിക്കുക അതല്ലേ, അത് വളരെ പറഞ്ഞു. അതിന് നമ്മൾ എപ്പോഴും പറയും, നമ്മൾ ആചാര്യന്മാരെ ദർശിക്കാൻ കിട്ടിയ സാധ്യത ഒരിക്കലും അതിന്റെ പാദത്തിൽ സ്പർശിക്കുക, അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുക. അപ്പൊ ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എനിക്ക് ചെയ്യാൻ കഴിയണേ. ആ വ്യക്തിനെ സംബന്ധിച്ച് എന്താണ്
വലിയ വലിയ കുടുംബസഹിതം പവിത്രീകരിക്കുന്ന പറയുന്നത്. നമ്മൾ ചെയ്യുന്നത് പോരാ, നമ്മൾ ചെയ്യുന്നതല്ലാതെ ഇവൻ സ്മരിച്ച തന്നെ ഞാൻ ഇങ്ങനൊക്കെ ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാൽ തന്നെ എന്ന് പറഞ്ഞത് കുടുംബസഹിതം പവിത്രീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ എന്നെ സ്വീകരിക്കണം എന്ന് മനസ്സിൽ നമ്മൾ അതിന്റെ ബലം നമുക്ക് ലഭിക്കും എന്ന് പറഞ്ഞു. നേരിട്ടല്ലാതെ ഇൻഡയറക്റ്റ് ആയിട്ട് അത്രയും പ്രയോറിറ്റി എന്നൊരു പറയുന്നു. പാർത്ത എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവർ എന്റെ ഭക്തന്റെ ഭക്തനാണ് എന്റെ യഥാർത്ഥ ഭക്തർ പറയുന്നത്. അതാണ് എന്റെ ഭക്തൻ എന്ന് പറയുന്നവർ എന്റെ ഭക്തനല്ല, ഭക്തന്റെ ഭക്തനാണ് എന്റെ ഭക്തൻ. ഭഗവാൻ തന്നെ ആ ഭക്തന്റെ ക്വാളിറ്റി ഒന്നും കൂടെ നമുക്ക് പറഞ്ഞു ഉണ്ടായിരിക്കണം, എന്നാലേ ഭക്തന്റെ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ തന്നെ ശ്രീകൃഷ്ണനോട് പറഞ്ഞു. പരമാത്മാവ് ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല, അദ്ദേഹത്തെ ഭക്തന്മാരിലൂടെയാണ്. നമ്മൾ എപ്പോഴും അതാണ് നമ്മൾ എന്തൊരു സമർപ്പിക്കുമ്പോഴും നമ്മൾ സമർപ്പിക്കുക അല്ലെ, അതാണ് അത് വേണ്ടത്. കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരു ഭക്തനിൽ കൂടിയാണ് ഭഗവാനിലേക്ക് നമ്മൾ മനസ്സിലാക്കി നമ്മൾ എന്തെത്തിയും അല്ലെങ്കിൽ ഒരു ഭക്തനെ കണ്ടെത്തിയും അദ്ദേഹത്തെ സേവിക്കും. അത് നമുക്കറിയാലോ, അതേ ശ്ലോകം തന്നെ ഓർമ്മിച്ചാണ് ദർശനം. അതാണ് സത്യം, അത് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നു അല്ലെ. ഇങ്ങനെ ചെയ്താലേ ഭക്തിയിലേക്ക് നമുക്ക് ഉയരാൻ കഴിയുള്ളൂ. ഒരു ആത്മീയ ഗുരുവില്ല, ഒരു ഭക്തനില്ലാൻ കഴിയില്ല. അവനവന്റെ നിലയ്ക്കുള്ള സേവനം ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരിക്കണമെന്ന് പത്മപുരാണം പറയുന്നു. ഏത് തരത്തിലായാലും ഭഗവാന് ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. പിന്നെ പത്മപുരാണത്തിൽ ഇത് പുരാണങ്ങൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ ക്ലിയർ ആയിട്ട് പത്മപുരാണത്തിൽ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ അവസ്ഥ സാമ്പത്തിക ശരീര എന്ത് സ്ഥിതിയാണെങ്കിലും നമ്മൾ ചെയ്തിരിക്കും. അത് ചടങ്ങുകൾ ശരീരം കൊണ്ട് തന്നെ സഹായിക്കാം, ഏതൊക്കെ രീതിയിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്തിരിക്കും. ഇതൊക്കെ നമ്മളെ കാർത്തിക മാസത്തിലെ സേവനം. അതിപ്പോ നമുക്കറിയാം കാർത്തിക മാസം കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ടത് കാർത്തിക മാസത്തിൽ ഒക്ടോബർ നവംബർ ഊർജ്ജവ്രതമാണ്. ഊർജ്ജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ആരാധിക്കുന്നു. ആ സമയത്ത് കാർത്തിക മാസത്തിൽ നമുക്കറിയാം അല്ലെ, പ്രത്യേകതയുള്ള ഒരു മാസമാണ്. പ്രത്യേകിച്ച് ഭഗവാനെ ശിശുരൂപത്തിൽ അല്ലെ പ്രാർത്ഥിക്കുന്ന സമയമാണ്. അപ്പൊ അവിടെ പ്രത്യേകിച്ച് ദാമോദര രൂപത്തിലാണ് ആരാധിക്കുന്നത് എന്നതാണ്. കൃഷ്ണന്റെ യശോദ കയറുകൊണ്ട് ഉരുളി കെട്ടിയതിൽ നിന്നൊരു സങ്കല്പം തുടങ്ങുന്നത്. ഭക്തന്മാർ ഭഗവാന്റെ ദാമോദര മാസം അഥവാ കാർത്തിക മാസം, കാർത്തിക മാസത്തിന് ദാമോദര മാസം എന്ന് പറയാറുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് ആ കയറുകൊണ്ട് പത്മപുരാണം പറയുന്നു മുക്തിയോ ഭൗതിക സുഖങ്ങളും നൽകുന്നു. എന്നാൽ ഭക്തന്മാർ ഭക്തിയുത സേവനം മാത്രമേ മായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങൾ അവിടെ ചെന്ന ഭക്തിയുത സേവനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാറി ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങൾ കൂടും എന്നാ പറയുന്നത്. അതാണ് പത്മപുരാണത്തിൽ പറയുന്നത്. അതാണ് നമ്മൾ കൂടുതലും നമ്മൾ ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ക്ഷേത്ര പരിസരങ്ങളോ അതിനോടൊക്കെ ബന്ധപ്പെട്ട് തീർത്ഥ സ്ഥലങ്ങളോ ഇതിനോടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ കണക്ട് ചെയ്യണം എന്ന് പറയുന്നത് കാര്യം. അതുപോലെ തന്നെ അവിടെയുള്ള സാധുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ ഇസ്കോൺ ക്ഷേത്രങ്ങളൊക്കെ ബേസ് കൺസെപ്റ്റ് അത് തന്നെയാണ്. എല്ലാ ഭക്തന്മാരായിട്ട് കൂടുമ്പോ അപ്പൊ അത് ഓട്ടോമാറ്റിക് അത് പുണ്യഭൂമിയായി മാറും അല്ലെ. അപ്പൊ നമുക്കൊണ്ട് അങ്ങനത്തെ സേവനങ്ങൾ ചെയ്യാം. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ ഭൗതികമായിട്ടുള്ള ആസക്തിയിൽ നിന്ന് ആത്മീയമായിട്ടുള്ള ആസക്തിയിലേക്ക് നമ്മൾ കടക്കും. എന്ന് വെച്ചാൽ ഭൗതിക സേവനം ഗൗരവമായി കണക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകിയില്ലെന്ന് സാരം. മറിച്ചുള്ളവരും കാർത്തിക മാസത്തിൽ മധുര മണ്ഡലത്തിൽ വെച്ച് നിയമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തിയ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുമെന്നും തീർച്ചയാണ്. അപ്പൊ ഒരു കാര്യം നമുക്കറിയാം, ഭക്തി എന്ന് പറഞ്ഞത് ഭഗവാൻ പെട്ടെന്ന് തരില്ല. അപ്പൊ അത് ഭക്തി ഗൗരവമായിട്ട് എടുക്കാത്ത ഒരു വ്യക്തിക്ക് ഒരിക്കലും ഭഗവാൻ ഭക്തി തരില്ല. അതാണ് പ്രത്യേകത. അപ്പൊ അതാണ് പറഞ്ഞത്, ഭക്തിക്ക് ആഗ്രഹിക്കുന്ന വ്യക്തികൾ ഇങ്ങനെ കാർത്തിക മാസത്തിലും അതുപോലെ തന്നെ നിയമക തത്വങ്ങളൊക്കെ അനുസരിച്ച് ഭക്തി സേവനം നമ്മൾ നടത്തണം. അത് ഭഗവാന് മനസ്സിലാവണം, ഈ വ്യക്തിക്ക് എന്താണ് ഭക്തിയാണ് വേണ്ടെന്ന് മനസ്സിലാവുന്ന ഒരവസ്ഥ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ആ വ്യക്തിക്ക് ഭക്തി നൽകുകയുള്ളൂ. അതാണ് ഭക്തി മാത്രം ഭഗവാനിലേക്ക് പെട്ടെന്ന് കിട്ടില്ല. ഭഗവാന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങൾ, ഭഗവാന്റെ തിരു അവതാരം കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഭവിഷ്യപുരാണം പറയുന്നു. ഭഗവാന്റെ അവതാരം അല്ലെ, ഭഗവാൻ അവതരിക്കുകയാണ്. അപ്പൊ ആ സമയത്തുള്ള ഉത്സവങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. ആ ഉത്സവങ്ങളിൽ നമ്മൾ പങ്കെടുത്തിരിക്കണം. അതാണ് ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്. ഭഗവാൻ ജനാർദ്ദന, അങ്ങയുടെ അമ്മ ദേവികി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മദന, ഞങ്ങൾ പരിപൂർണമായി അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. നമ്മൾ പറഞ്ഞതാണ്, ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. ഏത് ഭവിഷ്യപുരാണത്തിൽ പ്രാർത്ഥന നടക്കണം. ഭഗവാൻ ജനാർദ്ദന, കാരണം ആയ ഒരു ദിവസം ആയ ഉത്സാഹഭരിതരാണ്. ആ ദിവസം കാത്തിരിക്കണം ഞങ്ങൾ. കാരണം എന്താണ്, ഞങ്ങൾക്ക് പല അനുഷ്ഠാനങ്ങൾ ചെയ്ത് അങ്ങയെ സന്തോഷിപ്പിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതാണ് ഒരു ഭക്തന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ അതിന് നമ്മൾ ഇതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മളൊക്കെ പതുക്കെ പതുക്കെ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരുന്നതാണ് അല്ലെ. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരാണതിന് തെളിവാണ് ഭവിഷ്യ പുരാണത്തിലെ ഈ പ്രസ്താവം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല അനുഷ്ഠാനങ്ങൾ, ഭഗവാനെ പറ്റിയിട്ടുള്ള അനുഷ്ഠാനങ്ങളും ചടങ്ങുകളും ഉത്സവങ്ങളും ഇതൊക്കെ ഭഗവാനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ഭഗവാന് ഇഷ്ടമാണ്. അപ്പൊ അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ പുരിയിലെ 56 അല്ലെ, പത്പൻ ഭോഗ് എന്ന് പറയൂര്. അപ്പൊ 56 ഇത് വെച്ചിട്ടുണ്ടാവും പോയി. അപ്പൊ എന്തിനാണ് അത്? ഭഗവാൻ ഇത് ഇഷ്ടമാണ്. നമ്മൾ ചെയ്യുന്ന കീർത്തനങ്ങൾ ഭഗവാൻ ഇഷ്ടമാണ്, നമ്മൾ ചെയ്യുന്ന പൂജകൾ ഭഗവാൻ ഇഷ്ടമാണ്, നമ്മൾ ചെയ്യുന്ന നാമജപങ്ങൾ ഭഗവാൻ ഇഷ്ടമാണ്, ഭഗവാനെ കീർത്തിക്കുന്നത് ഭഗവാൻ ഇഷ്ടമാണ്, ഭഗവാന്റെ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നത് ഭഗവാൻ ഇഷ്ടമാണ്, അനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാം. നമ്മൾ ചെയ്യുമ്പോൾ എന്താണ്? ഭഗവാൻ സന്തോഷിക്കുന്നതിലൂടെയും നമ്മൾ സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നമ്മൾ പറയുന്നത്. ഭഗവാന് എന്താ പറയുന്നത്? ഋഷികേശ എന്നുള്ള ശബ്ദം തന്നെ അതിൽ നിന്നാണ് വരുന്നത്. ഭക്തിപൂർവ്വമുള്ള മൂർത്തി ആരാധന. പിന്നെന്താണ്? നമ്മൾ മൂർത്തി ആരാധിക്കേണ്ടത് ഭക്തിയോട് തന്നെ ആയിരിക്കണം. ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമോചനമാണ് മുക്തി. മുക്തി എന്ന് പറയുമ്പോൾ മുക്തി, ഭുക്തി, ഭക്തി എന്ന് ജനറൽ ആയിട്ട് പറയും നമ്മൾ. അപ്പൊ മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഭൗതിക ലോകത്തു നിന്നുള്ള മോചനം. മുക്തി ലഭിച്ചതിന് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കേണ്ടി വരില്ല. മുക്തി ലഭിച്ചവന് വീണ്ടും ഈ ലോകത്തിൽ ജനിക്കേണ്ടി വരില്ല. നിർവ്യക്തിവാദികൾ ആഗ്രഹിക്കുന്ന ആത്മീയ അസ്തിത്വത്തിന്റെ വിലയം പ്രാപിക്കാനാണ്, അതായത് വ്യക്തി അസ്തിത്വം അവസാനിപ്പിക്കാൻ എന്നതാണ്. ഒരുവന്റെ സാധാരണ ശില കൈവരിക്കുന്നതിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്നത്. ശരിക്കും എന്ന് പറഞ്ഞ മുക്തി എന്ന് പറഞ്ഞത് ഈ സമയത്താണ് ശരിക്കും നമുക്ക് ഒരു സാധാരണ നില, ഒരു ഭക്തന്റെ ആ പരിശുദ്ധിയിലെ ഫസ്റ്റ് ഘട്ടമേ ആയിട്ടുള്ളൂ എന്നാ പറയുന്നത്. അത് എവിടെ പറഞ്ഞത്? ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ മുക്തി എന്ന് പറഞ്ഞത് ഭക്തിയല്ല, മുക്തി എന്ന് പറഞ്ഞത് ഒരു പരിശുദ്ധ ഘട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട് നമ്മൾ പരിശുദ്ധമായ ഒരു അവസ്ഥയിൽ എത്താണ് നമ്മൾ പറഞ്ഞ യോഗി എന്ന് പറഞ്ഞ ഒരു അവസ്ഥ. അതിൽ നിന്നാണ് ശരിക്കും നമ്മൾ ഭക്തിയിലേക്ക് കടക്കുന്നത്. അതാണ് പറഞ്ഞത് ഒരു സാധാരണ നില കൈവരിക്കണം, ഒരു സാധാരണ നില. കാരണം നമ്മൾ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് നമുക്കറിയാം അല്ലെ. നമ്മള് രോഗം പിടിച്ചു കിടക്കാണ് അല്ലെ, പകുതി നമുക്ക് ബോധമില്ല. നമ്മളെ കുറച്ച് ഇതിൽ പഠിച്ച് സർപ്പം ഇത് ചെയ്ത പോലെ, സ്പർശിച്ച പോലെ, ദർശിച്ച് ഇത് പറയില്ല എന്ന് പറഞ്ഞ കടിച്ച പോലെ. അപ്പൊ അവിടെ വരുന്നത് എന്താണ്? പകുതി മരിച്ചിട്ടുണ്ടോ മരിച്ചിട്ടില്ല, എന്നാ ജീവനുണ്ടോ ജീവനില്ല. ആ ഒരു അവസ്ഥയാണ് നമ്മൾ. ആ അവസ്ഥയിൽ നിന്ന് നമുക്കൊരു ഓർമ്മ വരുന്ന ഒരു അവസ്ഥ മുക്തി. പിന്നീട് നമ്മൾ ജീവിതം തുടങ്ങുന്നത്. അതാണ് ഭക്തി എന്ന് പറഞ്ഞത്. അതാണ് ഒരുവന്റെ സാധാരണ നില കൈവരിക്കുന്ന തുടക്കം മാത്രമാണ് മുക്തി എന്ന് പറഞ്ഞത്. അപ്പൊ മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തി ആയിട്ടില്ല. പക്ഷെ ഇവരെന്താണ് ചിന്തിക്കുന്നത്? നിർവ്യക്തിവാദികൾ ചിന്തിക്കുന്നത് ഞങ്ങൾ ആയി എന്നുള്ളൊരു അവസ്ഥ അവർ എത്താണ് ചെയ്യുന്നത്. അത് തെറ്റാണ്. അതിന്റെയും അപ്പുറത്ത് പല പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കാണാനുണ്ട്. എല്ലാ ജീവാത്മാക്കളുടെയും സാധാരണ നില എന്നത് പറയുന്നത് ഭക്തിയുത സേവനത്തിൽ മുഴുകലാണ്. ഇപ്പൊ എല്ലാ ജീവജനും ഭഗവാന്റെ നിത്യദാസ എന്നാണല്ലോ നമുക്കറിയാലോ. അപ്പൊ ആ നിത്യദാസത്വം എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാന്റെ ഭക്തി സേവനത്തിൽ മുഴുകലാണ്. ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ എന്ന് ആദി പുരാണം പറയുന്നു. അപ്പൊ ഈ പുരാണം, ആദി പുരാണം, ഇപ്പൊ എത്ര പുരാണങ്ങൾ നമ്മൾ ഇത്രയും ചിന്തിച്ചു നോക്കിയാൽ, നമ്മൾ ഇത്രേ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാ പുരാണങ്ങളെയും കോട്ട് ചെയ്ത് ഭക്തിരസാമൃത സിന്ധുവിൽ കൂടുതൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം ഈ പുരാണങ്ങളാണ് കോട്ട് ചെയ്തിട്ടുള്ളത്. മറ്റേ ഇപ്പൊ വേറെയുള്ള ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാല് വേറെ വേദങ്ങളിലെ മറ്റു ഉപനിഷത്തുകളുടെ കാര്യങ്ങളായിരിക്കും കൂടുതൽ കോട്ട് ചെയ്ത്. ഇതിൽ കൂടുതൽ കോട്ട് ചെയ്തിട്ടുള്ളത് എന്താണ്? അത് പുരാണങ്ങളിലാണ്. കാരണം എന്താണ്? ഇത് ഭക്തിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് മാത്രം സംതൃപ്തനായ ഭക്തൻ എന്ന് ആദി പുരാണം. അപ്പൊ ഒരു ഭക്തി കൊണ്ടാണ് ഒരു ഭക്തൻ സംതൃപ്തനാവുന്ന ആദി പുരാണം പറയുന്നു. ഭൗതികമായി ബദ്ധജീവിതത്തിലുള്ള വിമോചനത്തിൽ അയാൾ ആഗ്രഹിക്കുന്നില്ല. വിമോചനത്തിൽ നിന്നുള്ള ഭൗതികമായ ബന്ധജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റു തരത്തിൽ പറഞ്ഞാൽ ഭക്തി ഉപാസനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല അങ്ങനെയാണെന്ന് തോന്നുമെങ്കിലും, കാരണം ആ ഒരു വ്യക്തി ഭക്തിയിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്ന വ്യക്തി എനിക്ക് ഭൗതികമായിട്ടുള്ള വിമോചനം വേണമെന്നോ അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്യണമെന്നൊന്നും ഇതൊന്നും ബന്ധമില്ല. പക്ഷെ നമുക്ക് തോന്നുമെങ്കിലും അങ്ങനെയല്ല ആ വ്യക്തി ആ ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. അതാണ് നമുക്ക് ഭൗതികാവസ്ഥ. അപ്പൊ ആ വ്യക്തി ഞാൻ ഭൗതികാവസ്ഥയിൽ നിന്ന് മാറി എനിക്ക് മുക്തി കിട്ടണം, മുക്തിയിൽ നിന്ന് ഞാൻ ഭഗവാൻ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണം, ഇതൊന്നും ഒരു ഭക്തനെ സംബന്ധിച്ചുണ്ടാവില്ല. ഒരു ഭക്തൻ ഭൗതിക അവസ്ഥയിൽ തന്നെ മുക്തിയാവസ്ഥയിലേക്കോ അല്ലെങ്കിൽ ഭക്തിയാവസ്ഥയിലേക്കോ കടന്നിട്ടുണ്ടാവും എന്നാണ് ആദി പുരാണം പറയുന്നത്. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത് പാരായണം. വൈദിക ജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ് ശ്രീമദ് ഭാഗവതം.
അപ്പൊ വേദം, അപ്പൊ വൈദികജ്ഞാനത്തിന്റെ കൽപ്പവൃക്ഷമാണ്. നമുക്ക് വേണ്ടുന്നതെല്ലാം എല്ലാതും എന്നുണ്ട് ഭാഗവതത്തിലുണ്ട്. അതാണ് നമ്മൾ ഭാഗവതത്തിന് ഭാഗവത പാരായണം ചെയ്യണം എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്? വേദജ്ഞാനത്തിന്റെ എല്ലാ വൈദികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്തിലുണ്ട്? ശ്രീമദ് ഭാഗവതം ഉണ്ട്. അപ്പൊ ഒരു ഭക്തനെ സംബന്ധിച്ച് എല്ലാതും എന്ത് ചെയ്യുന്നത് കിട്ടും? ഭാഗവതത്തിൽ നിന്ന് കിട്ടും. വേദം എന്ന അതിന്റെ അർത്ഥം സഞ്ചിത ജ്ഞാനം എന്നാണ്. മനുഷ്യ സമൂഹത്തിന് ആവശ്യമായ വിജ്ഞാനം മുഴുവനും ശ്രീമദ് ഭാഗവതം. നമുക്ക് എന്താ വേണ്ടത്, അതായത് ഒരു ഭക്തന് എന്താ വേണ്ടത്, അത് മുഴുവനും ഭാഗവതത്തിൽ കിട്ടും. മനഃശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, ശുദ്ധ വിജ്ഞാനത്തിന് തുടങ്ങി ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളും വേദം കൈകാര്യം ചെയ്യുന്നുണ്ട്. വേദം എന്ന് പറയുമ്പോൾ നമുക്കറിയാം പല സെക്ഷൻസ് ഉണ്ട് അതിലല്ലേ. അതിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതില് മാനവശാസ്ത്രമുണ്ട്, രാഷ്ട്രതന്ത്രമുണ്ട്, വൈദ്യമുണ്ട്. അങ്ങനെ നമുക്കത് ഇപ്പൊ 4 വേദങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ അതിന് ഉപവേദങ്ങളുണ്ട്. ആ ഉപവേദത്തിലൊക്കെ വരുന്നതാണ് ഈ മാനവശാസ്ത്രം, രാഷ്ട്രതന്ത്രം, വൈദ്യം, ഇതൊക്കെ അതിന് ഉപവേദങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പൊ ജ്ഞാനത്തിന്റെ എല്ലാ ശാഖകളെയും വേദം കൈകാര്യം ചെയ്യുന്നത്. വേദം എന്ന് പറയുമ്പോൾ എല്ലാതും കണക്ട് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഭാഗവതം എന്ന് പറയുമ്പോൾ എന്താണ്? ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുന്നതാണ് ഏത്? ഭാഗവതം. അതാണ് ആത്മജ്ഞാനത്തിന്റെ കാര്യം സമ്പൂർണ്ണമായി വിശദീകരിക്കുന്നു. വേദമാകുന്ന കൽപ്പവൃക്ഷത്തിന്റെ പക്വമായ ഫലമാണ് ശ്രീമദ് ഭാഗവതം. വേദത്തിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേണ്ടിയിട്ടുള്ളത്, ഒരു മനുഷ്യ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാതും അതിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു റിസൾട്ട് എന്താ? ആ റിസൾട്ട് ആണ് നമുക്ക് ഭാഗവതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇതൊക്കെ ചെയ്യണ എന്തിനാണ്? അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാം. അപ്പൊ ആ കാര്യം കൂടുതലായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് ഭാഗവതം എന്ന് പറയുന്നത്. അതാണ് ബ്രഹ്മസൂത്രം. ബ്രഹ്മസൂത്രത്തിന്റെ വ്യാഖ്യാനമാണ് ഭാഗവതം എന്ന് പറയുന്നത്. തത്വമാണ് വൃക്ഷത്തിന്റെ ആദരവ് കൊടുക്കുന്നത്. പഴങ്ങളുടെ രാജാവായ മാമ്പഴം ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട് മാവ് വിലപ്പെട്ട വൃക്ഷമായി കണക്കാക്കപ്പെടുന്നു. മാമ്പഴം ആ വൃക്ഷത്തിന്റെ മഹത്തായ സമ്മാനമാണ്. വേദവൃക്ഷത്തിന്റെ പക്ക ബലമാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പൊ മാവ് എന്ന് പറയുമ്പോ വേദങ്ങളെ നമ്മള് ഉപമിച്ചു കഴിഞ്ഞാൽ മാവാണെങ്കിൽ മാമ്പഴമാണ് എന്തുണ്ട്? ഭാഗവതം എന്നാണ്. അപ്പൊ മാമ്പഴമാണ് മാവിനെ രാജാവാക്കുന്നത്. അതുപോലെ ഭാഗവതമാണ് വേദങ്ങളെ വിലപ്പെട്ടതാക്കുന്നത് എന്നാ പറയുന്നത്. അപ്പൊ മാമ്പഴമാണ് ഇമ്പോർട്ടന്റ്, അല്ലെങ്കിൽ ഭാഗവതമാണ് വേദങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞു തരാം. പഴുത്ത കായകൾ ആദ്യം തത്ത അല്ലെങ്കിൽ സുഖം ഇവിടെ ചുണ്ടിൽ സ്പർശിച്ചാൽ അത് കൂടുതൽ സ്വാദിഷ്ടമാകും. അതേപോലെ സുഖദേവ ഗോസ്വാമി സർവദാശായിയായി മുഖത്തിൽ നിർഗമിച്ചതാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. അപ്പൊ ഒന്നും കൂടെ പറയാണ് തത്ത അല്ലെ. അതായത് നല്ല വ്യക്തികൾ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യക്തികളിൽ നിന്ന് നല്ലതേ വരുള്ളൂ. അപ്പൊ അവരെന്താണ്? ആ നല്ല വ്യക്തികൾ, അതാണ് ചുരുക്കി പറഞ്ഞത്. സുഖം എന്ന് പറഞ്ഞാൽ അതാണ് സുഖദേവ ഗോസ്വാമി എന്ന് പറഞ്ഞത്. അത് എന്താ പറഞ്ഞത്? ചുണ്ട്. നല്ല വ്യക്തികളിൽ നിന്ന് എപ്പോഴും നല്ല കാര്യങ്ങളെ വരുള്ളൂ, ചുരുക്കി പറഞ്ഞു. അത് തന്നെയാണ് ഇതിലും പറയുന്നത്. സുഖദേവ ഗോസ്വാമിയുടെ സർവദാശായ മുഖത്ത് നിന്ന് നിർഗമിച്ചതാക്കിയാൽ ഭാഗവതം കൂടുതൽ ആസ്വാദ്യമായി. കാരണം തത്ത, അത് സുഖദേവ ഗോസ്വാമിനെ തത്തോട് ഉപമിച്ചിരിക്കുകയാണ്. തത്ത ചുണ്ട് എന്ന് പറയുമ്പോ നമുക്കൊരു മാങ്ങ അല്ലെ, നല്ല മാങ്ങ ആയിരിക്കും ഏത്? തത്ത കൊത്ത അല്ലെ, ചുരുക്കി പറഞ്ഞു. അതേപോലെ തന്നെ നല്ല കാര്യങ്ങൾ മാത്രമേ സുഖദേവ ഗോസ്വാമി ഭാഗവത് രൂപത്തിൽ നമുക്ക് പറഞ്ഞു തരാണ് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കപ്പെടേണ്ടത്. നമ്മൾ എപ്പോഴും പറയല്ലേ, ഒരു ശിഷ്യ പരമ്പരയിൽ നമ്മൾ കണക്ട് ചെയ്യണം എന്ന് പറഞ്ഞത്. അത് നമ്മൾ ബാഹ്യമായിട്ടും ആന്തരികമായിട്ടും ഒക്കെ നമുക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് അറിയില്ല എന്ന് മാത്രമേ ഉള്ളത് അല്ലെ. അതാണ് പറഞ്ഞത്. നമ്മൾ ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് നമ്മൾ സ്വീകരിക്കപ്പെടേണ്ടത്. പഴുത്ത കായകൾ മുകളിലത്തെ ശിഖരയിൽ നിന്ന് താഴത്തെ ശിഖരങ്ങളിൽ ഇരിക്കുന്ന വരിയിലേക്ക് പകർന്ന് ഭൂമിയിലെത്താൻ അത് പൊട്ടുകയില്ല അല്ലെ. മാങ്ങ എടുത്ത് താഴ്ത്തിക്കല്ല ഇടേണ്ടത്. പതുക്കെ ഒരാളെ കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലെത്തുമ്പോൾ എന്താണ്? അത് കേടാവില്ല എന്നത് പറഞ്ഞ പോലെയാണ് ശിഷ്യ പരമ്പര എന്ന് പറയുന്നത്. അത് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പതുക്കെ കൊടുത്തുകൊണ്ടിരിക്കണം. അതാണ് പറഞ്ഞത്, അത് കേടാവില്ല. അപ്പൊ അതേപോലെ തന്നെ ആ മാങ്ങ എങ്ങനെയാണ് മാവിൽ നിന്ന് പൊട്ടിച്ചത്, അതേപോലെ തന്നെ ലാസ്റ്റ് ആരൊക്കെയുള്ള വ്യക്തി കിട്ടി, അതും അതേപോലെ തന്നെ ഇരിക്കും എന്നാ പറയുന്നത്. അതാണ് ശിഷ്യ പരമ്പരയുടെ പ്രത്യേകത. അതീന്ദ്ര ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പരയുടെ സമ്പ്രദായത്തിലൂടെ ആവണമെന്ന് ഭഗവത്ഗീത പറയുന്നു. എപ്പോഴും നമ്മള് ശിഷ്യ പരമ്പരയിൽ കൂടിയായിരിക്കണം അതീന്ദ്ര ജ്ഞാനം നമ്മൾ നേടേണ്ടത്, അല്ലെങ്കിൽ നമുക്കത് ലഭിക്കില്ല. ഇത്തരം വിജ്ഞാനം ശാസ്ത്രജ്ഞാനമുള്ള അധികാരികളിൽ നിന്ന് ശിഷ്യ പരമ്പരാക്രമത്തിൽ നിന്ന് നേടിയാലേ നേരെയാവൂ. അപ്പൊ നമ്മൾ എന്താണ്?
ആ ശാസ്ത്രത്തിൽ ജ്ഞാനമുള്ളവരും ആ പരമ്പര കാത്തു സൂക്ഷിക്കുന്നവരും അതുപോലെ തന്നെ അധികാരികൾ അതായത് ശാസ്ത്രങ്ങൾ അല്ലെ. അപ്പൊ ഗുരു സാധുശാസ്ത്ര തന്നെ അത് ആ ആചാര്യ പരമ്പരയിലുള്ള വ്യക്തികളായിരിക്കണം. അതേപോലെ തന്നെ ഗുരുക്കന്മാരായിരിക്കണം. ശാസ്ത്രത്തിൽ അടിയുറച്ച വിശ്വാസമുള്ളവരും അറിവുള്ളവരുമായിരിക്കണം. അവരിൽ നിന്ന് മാത്രമേ നമ്മൾ എന്താണ് ആത്മീയ ജ്ഞാനം നേടാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ മാങ്ങ പൊട്ടിച്ച അവസ്ഥ ആയിരിക്കും നമ്മുടെ അവസ്ഥ. ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തു നിന്ന് വേണം ഭാഗവതം പഠിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. നമ്മൾ ഒരിക്കലും കാരണം എന്താണ് ആത്മീയ സാക്ഷാത്കാരം കിട്ടാത്ത വ്യക്തിയിലേക്ക് നമ്മൾ പഠിക്കരുത്. അതായത് അതിനോട് അഭിരുചിയോ അല്ലെങ്കിൽ അതിനോട് ആഗ്രഹമോ അതൊരു ബിസിനസ് ഇതൊക്കെ അങ്ങനത്തെ വ്യക്തികൾ ഉണ്ടല്ല. അങ്ങനത്തെ വ്യക്തികളൊക്കെ നമ്മൾ ഒരു സ്വയം തൊഴിലാക്കി കൊണ്ട് നടക്കുന്ന വ്യക്തികൾ, ഭാഗവതം ഒരു തൊഴിലാക്കുന്ന വ്യക്തികളൊക്കെ കാണാം നമുക്ക്. അവരൊക്കെയെന്ന് ഒന്നിരിക്കും നമുക്ക് ഭാഗവതം പഠിക്കരുതെന്നാ പറയുന്നത്. അത് ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് തരുന്ന ഒരു ഉപദേശമാണ്. ഭാഗവതം എന്നാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നർത്ഥം. അതുകൊണ്ട് ഭക്തന് ചിലപ്പോ ഭാഗവതം എന്ന് പറയാറുണ്ട്. ഭാഗവതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു ഭക്തൻ. അപ്പൊ ഭക്തനെയും കൂടി ഭാഗവതം എന്ന് പറയാറുണ്ട്. ഭഗവാനിൽ ഭക്തിയുത സേവനത്തിനായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിൽ ഭാഗവതം എന്നാണ് പേർ. ശ്രീമദ് ഭാഗവതത്തിൽ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം നാളിൽ നിന്ന് തന്നെ പഠിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കാൻ കാരണം ഇതാണ്. അപ്പൊ ഭാഗവതം എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടത്. അപ്പൊ അത് ആരാണ്? ഭക്തനാണ്. അപ്പൊ ഭക്തനിൽ നിന്ന് തന്നെ പഠിക്കണമെന്നാണ് ആര് പറഞ്ഞത്? ചൈതന്യ മഹാപ്രഭു നമുക്ക് പറഞ്ഞു തരുന്നത്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷം താൻ വലിയ ഭക്തനായി തീർന്നു എന്ന് സുഖദേവ ഗോസ്വാമി തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. നമുക്കറിയാം മുക്താത്മാക്കാണ് അറിയാലേ ആര്? സുഖദേവ ഗോസ്വാമി 16 വർഷം ഗർഭത്തിൽ ഇരുന്നിട്ടുണ്ട്, പിന്നെ ഇറങ്ങാൻ പറ്റാണ്ട് പിന്നെ ലാസ്റ്റ് വരുന്നതൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ വരുമ്പോ ശരിയും ആസ്വദിച്ചതിന് ശേഷം വലിയ ഭക്തനായി തീർന്നു. അപ്പൊ എന്താണ്? ഇത്തരം മുക്താത്മാവിന് പോലും ആനന്ദം ലഭിക്കുന്നതാണ് എന്താണ് ഭഗവാനായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ഭാഗവതം എന്നാ പറയുന്നത്. അതിനാൽ കൃഷ്ണബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ സാരാംശം തക്ക അധികാരമുള്ള ഭക്തന്മാരിൽ സംവാദത്തിലൂടെ വേണം ഗ്രഹിക്കാൻ. സംവാദം എന്ന് പറയുന്നുണ്ട്. അതായത് ഗുരു ശിഷ്യ ബന്ധത്തില് സംവാദം ആവശ്യമാണ് അല്ലെ. എന്താ നമുക്ക് സംശയങ്ങൾ കാര്യങ്ങൾ നമ്മൾ ചോദിച്ചറിയണം. പ്രത്യേകിച്ച് ഉപനിഷത്തുകളിൽ നമുക്കറിയാം. എല്ലാ ഉപനിഷത്തുകളും നോക്കിക്കഴിഞ്ഞാല് ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംസാരമാണ്. അതാണ് സംവാദം എന്ന് പറയുന്നത്. നമുക്ക് പല സംശയങ്ങൾ ഉണ്ടാവും, അത് ചോദിക്കണം, അത് ക്ലിയർ ചെയ്യണം, അത് മുന്നിലേക്ക് പോകണം. അതേപോലെ ആയിരിക്കണം നമ്മൾ എന്ത് ഗ്രഹിക്കേണ്ടത്? അതായത് ഭാഗവതം ഗ്രഹിക്കേണ്ടതെന്ന് പറയാണ് ചെയ്യുന്നത്. ഭക്തിയുടെ ഉന്നത ശ്രേണിയുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. പിന്നെ നമ്മൾ എന്താ വേറൊരു കാര്യം പറഞ്ഞത്? ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരായിട്ട് സംസർഗം ഉണ്ടായിരിക്കണം. നമുക്ക് ഇന്ന് ഇത്രയും പറഞ്ഞ് നിർത്താം. നിങ്ങൾക്ക് വേറൊരു ക്ലാസ്സും കൂടി ഉണ്ട്, അപ്പൊ അല്ലെങ്കിൽ ടൈം പ്രോബ്ലം വരും. ഇപ്പൊ ഇത്ര നിർത്തി നമ്മള് 18ാമത്തെ സ്ലൈഡ് കേട്ടാ. ഇന്ന് ബുധനാഴ്ച. നാളെ എടുത്താലോ ക്ലാസ്? 1-2 ക്ലാസ് ഇങ്ങനെ കുറച്ച് ഇടയിൽ എടുത്താൽ കുഴപ്പമുണ്ടാകും. നാളെ ആരെങ്കിലും വേറെ ഇഷ്യൂസ് ഉണ്ടാ ഈ സമയത്ത് എടുക്കണോണ്ട്? ഹരേഷ്ണ ഉള്ളവരുണ്ടെങ്കിൽ പറയാ, അനി മാറ്റാം, അല്ലെങ്കിൽ നാളെ എടുക്കാന്ന് വെച്ചിരുന്നേ. ഹരേഷ്ണ ഓക്കെ പ്രഭു. ഇനി മറ്റുള്ളവരുടെ പ്രായം കൂടി ഓക്കെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നാളെ ഒക്കെ എടുക്കാം. ഹരേ കൃഷ്ണ പ്രഭുജി. വെള്ളി ശനി ആക്കാൻ പറ്റുമോ പ്രഭുജി? ശനിയാഴ്ച ഓൾറെഡി ക്ലാസ് ഉണ്ടല്ലോ നമുക്ക്. വെള്ളിയാഴ്ച പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ലിങ്കിന്റെ പ്രോബ്ലം വരുന്നു. ആണല്ലേ? ഓക്കെ പ്രഭുജി, പിന്നെ നാളെ വെക്കാം. നാളെ വെള്ളിയാഴ്ച പ്രോബ്ലം ലിങ്കിന്റെ ഇഷ്യൂ വരുന്ന ആരും. ഓക്കെ ഇതേ സമയമല്ലേ പ്രഭു? ഇതേ സമയമല്ലേ? ഇതേ സമയം തന്നെ. അത് ടൈം ചെറിയ ചേഞ്ചസിന് വല്ലതുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ഇടാം ഹരേഷ്ണ. ഓക്കെ. ഒരു സത്സംഗം ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വരുന്നതാ. അപ്പൊ സത്സംഗത്തിന്റെ ക്ലാസ് ടൈം എപ്പോഴാ പ്രഭുവിന്റെ? അത് ഉച്ചയ്ക്ക് കഴിയും. പിന്നെ ഡ്യൂട്ടി ഉണ്ട്. 7:30 നന്നായിരുന്നു. 7:30. അപ്പൊ 7:30 പ്ലാൻ ചെയ്യാം. നോക്കട്ടെ നാളെ പ്ലാൻ കേട്ടോ ഹരേഷ്ണ. എന്തെങ്കിലും ഞാൻ മെസ്സേജ് ഇട്ടാം ഹരേഷ്ണ. അപ്പൊ നമുക്ക് വേറെ ഇപ്പൊ ഇതിൽ ക്ലിയർ ആയില്ല? വല്ല ഡൗട്ട് ഉണ്ട്? ഇതിപ്പോ ക്ലിയർ ആയിട്ടുള്ള ഒരു വല്ല ഡൗട്ട് ഉണ്ട് ഇതില്? എന്തെങ്കിലും ഇപ്പൊ പറഞ്ഞാല്? ഹരേ കൃഷ്ണ പ്രഭു. ഈ സ്വരൂപവും തടസ്ഥ ലക്ഷണവും അതെന്താണ്?
സ്വരൂപവും തടസ്സ അതിന്റെ ചോദ്യം മനസ്സിലായില്ല കറക്റ്റ് ആയിട്ട്. സ്വരൂപവും തടസ്സ ലക്ഷണവും ഇതില് പ്രസന്റേഷനിൽ വന്ന പോയിന്റ് ഇതില് വന്നിട്ടില്ല. നമുക്ക് ആ ഓപ്പൺ ബുക്ക് എസ്സേയിൽ വന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ ചെറുതായിട്ട് ഞാൻ അതൊന്നുകൂടെ നോക്കിയിട്ട് എനിക്ക് അത് മനസ്സിലായില്ല. ഞാൻ അതിലുണ്ടല്ലേ സ്വരൂപവും തടസ്സവും എന്താ പറഞ്ഞത്? അപ്പൊ ഞാൻ സ്വരൂപവും തടസ്സ ലക്ഷണവും സ്വരൂപവും തടസ്സ ഞാനത് നോക്കിയിട്ട് ഒന്നും കൂടെ നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടാ ഹരേഷ്, നാളെ പറയാം. ഓക്കെ ഹരേഷ്ണ, വേറെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, നമുക്ക് നിർത്താം. അപ്പൊ പഞ്ചകൽപരൂപച്ച് കൃപാസിന്ധ്യാപച്ച് പതിനാം പാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ഹൃദയ ഹരേഷ്ണ. എല്ലാവർക്കും